തുടക്കല്ല, സമയം പിടിക്കും കുറച്ച്. കുട്ടികളെല്ലാം തൊട്ട് ഞങ്ങളും കുട്ടികളാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ ആലോചിക്കുന്നത് മാതാജി. ഹരേ കൃഷ്ണ. ഏകദേശം 100 പേരാണ് 5:30 ആയപ്പോഴേക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല നടത്തല്ലേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ലേറ്റ് ആയി നമ്മളല്ലേ. അപ്പൊ നമ്മളിന്ന് അധ്യായം 1-ാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു. അതിൽ നമ്മൾ 30-ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾ ഇനി എടുക്കണം അല്ലെ. ഇന്നലെ നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? എളുപ്പത്തിൽ പറയാൻ പറ്റും. നേരത്തെ സമ്മറി നമ്മൾ ഒരു കാർഡ് ഇട്ടുണ്ടായിരുന്നു. അതിൽ എന്തൊക്കെ പറഞ്ഞത് ഇന്നലെ? അത് നോക്കിയാൽ മതി ഡെയിലി. എന്താ പറഞ്ഞത് ഇന്നലെ? ധൃതരാഷ്ട്ര പോകുന്നതാണ് മാതാജി പറയുന്നത്. ആരും ബന്ധുക്കാരോടൊന്നും പറയാതെ പോകണമെന്ന് വിതുരർ പറഞ്ഞു കൊടുക്കുന്നതല്ലേ. അതെ. അങ്ങനെ പോകുമ്പോ ആരോടും പറയാതെ അങ്ങോട്ട് യാത്ര ചെയ്യാൻ വേണ്ടത് അല്ലേ. എല്ലാവരും അറിയിച്ചു പോകേണ്ടതെന്ന് പറയാണ്. അപ്പൊ അങ്ങനെ പോയപ്പോ അതിന്റെ പിന്നാലെ ആരും പോയി? അതിന്റെ പിന്നാലെ ഗാന്ധാരിയും പോവുകയാണ്. പതിവ്രതയായ സ്ത്രീ ആയതുകൊണ്ട് കൂടെ പോവുകയാണെന്നുള്ളതാണ് അതിനകത്ത് ഭർത്താവിനെ. ഹരേ കൃഷ്ണ. കൂടെ പോയി. പിന്നെ നമുക്ക് ആ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാവണം. ഇത്രയും ധൃതരാഷ്ട്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സത്യത്തിൽ ദുഷ്ടപ്രവർത്തികൾ ചെയ്ത വ്യക്തിയാണല്ലേ. പക്ഷെ വിതുരരുടെ ആ സ്വാധീനം കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? അത് ആത്മസാക്ഷാത്കാരത്തിൽ അതിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. വിതുരരുടെ ഉപദേശം അല്ലെ. അങ്ങനെ ആ മോക്ഷമാർഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കണം. അപ്പൊ എല്ലാം ഉപേക്ഷിച്ച് പോയി. കൂടെ ഗാന്ധാരിയും പോയി. അതുവരെയല്ലേ നമ്മൾ എത്തിയത്. ഗാന്ധാരിയും പോയി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 31. അജാതശത്രു അടുത്ത PDF കേട്ടോ, വേറെയാണത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അജാതശത്രുകൃതമൈത്രഹുതാഗ്നിർ വിപ്രാന്നത്തോ തിലഗോ ഭൂമിരുക്മൈ ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ നാചാപശത്പിതരൗ സൗബലീച. അജാതശത്രു കൃതമെത്രഹുതാഗ്നിർ വിപ്രാന്നത്തോ തിലഗോ ഭൂമിരുക്മൈ ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ നാചാപ്യശത്പിതരൗ സൗബലീച. ചൊല്ലാം. ഹരേ കൃഷ്ണ. കൃഷ്ണ.
അജാത ഒരിക്കലും ജനിക്കാത്ത, ശത്രു കൃത അനുഷ്ഠിച്ച ശേഷം, മൈത്ര ദേവന്മാരെ ആരാധിക്കുക, ഹുദ അഗ്നിയിൽ ആഹൂതി സമർപ്പിക്കുക, വിപ്രാൻ ബ്രാഹ്മണർ, നത്വ പ്രണാമങ്ങൾ അർപ്പിക്കുക, തിലകോ ഭൂമി രുക്മൈ ധാന്യങ്ങളും ഗോക്കളും ഭൂമിയും സ്വർണവും സമേതം, ഗൃഹം കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ച ഗുരുവന്ദനായ മുതിർന്ന അംഗങ്ങൾക്ക് ബഹുമാനാദരങ്ങളും സമർപ്പിക്കാനായി, ഇല്ല, അപശ്യത് ദർശിച്ചു, പിതരൗ അദ്ദേഹത്തിന്റെ പിതൃ സഹോദരന്മാരെ, സൗബലിയും ഗന്ധാരി വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അജാതശത്രുവായ മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ദിവസേനയുള്ള പുലർക്കാല കടമകളായ പ്രാർത്ഥന, അഗ്നിയജ്ഞം, സൂര്യദേവാരാധന, ധാന്യങ്ങൾ, ഗോക്കൾ, ഭൂമി, സ്വർണം എന്നിവ പ്രണാമങ്ങളോടെ ബ്രാഹ്മണർക്ക് അർപ്പിക്കുക എന്നിവ അനുഷ്ഠിച്ചത് ശേഷം മുതിർന്നവരെ വന്ദിക്കാനായി കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചു. എന്നാൽ അദ്ദേഹത്തിന് തന്റെ പിതൃ സഹോദരന്മാരെയോ സുബല രാജാവിന്റെ പുത്രിയായ വല്യമ്മയെയോ അവിടെ എങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് വരാണ്. കൊട്ടാരത്തിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന്റെ ദിവസേനയുള്ള പുലർക്കാല കടമകളായിട്ടുള്ള പ്രാർത്ഥന, അഗ്നിയജ്ഞം, സൂര്യദേവാരാധന, ധാന്യങ്ങൾ, ഗോക്കൾ, ഭൂമി, സ്വർണം എന്നിവ പ്രണാമങ്ങളോടെ ബ്രാഹ്മണർക്ക് അർപ്പിക്കുക എന്നിവ അനുഷ്ഠിച്ചതിന് ശേഷം മുതിർന്നവരെ വന്ദിക്കാനായിട്ട് കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചു. അപ്പൊ ഇതൊക്കെ പുലർക്കാല കടമകളായിട്ടാ പറയുന്നത് അല്ലെ, പുലർക്കാല കടമകളായിട്ടാ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പിതൃ സഹോദരന്മാരെയോ സുബല രാജാവിന്റെ പുത്രിയായ വല്യമ്മയെയോ അവിടെ എങ്ങും കാണാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ ഏറ്റവും ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. കാരണം ഗൃഹസ്ഥർക്കുള്ള നിത്യധാർമ്മിക കടമകളെല്ലാം അദ്ദേഹം സ്വയം ആചരിച്ചിരുന്നു. അപ്പൊ ഗൃഹസ്ഥര കടമകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗൃഹസ്ഥർ അതിരാവിലെ ഉണരേണ്ടതും സ്നാനാന്തരം പ്രാർത്ഥനകളാൽ ഭവനത്തിലെ ആരാധനാമൂർത്തികൾക്ക് ആദരങ്ങൾ അർപ്പിക്കേണ്ടതും, പവിത്രാഗ്നിയിൽ ആഹൂതികൾ അർപ്പിക്കുകയും ബ്രാഹ്മണർക്ക് ഭൂമി, ഗോക്കൾ, ധാന്യം മുതലായ സ്വർണം ദാനമായി നൽകുകയും ചെയ്ത് അവസാനം മുതിർന്ന അംഗങ്ങൾക്ക് ഉചിതമായ പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടതുമാകുന്നു. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിൻ ഏറ്റവും അധർമ്മിഷ്ഠനായ രാജാവായിട്ടാണ് പറയുന്നത്. കാരണം ഗൃഹസ്ഥർക്കുള്ള നിത്യധാർമ്മിക കടമകളെല്ലാം അദ്ദേഹം സ്വയം ആചരിച്ചിരുന്നു. എന്തൊക്കെയാണ് ആചരിച്ചിരുന്നത്, ചെയ്യേണ്ടത്? ഗൃഹസ്ഥർ അതിരാവിലെ ഉണരണം, സ്നാനത്തിന് ശേഷം എന്ത് ചെയ്യണം? പ്രാർത്ഥനകളാൽ ഭവനത്തിലെ ആരാധനാമൂർത്തികൾക്ക് ആദരങ്ങൾ അർപ്പിക്കണം. നമ്മുടെ വീട്ടിലുള്ള ആരാധനാമൂർത്തികൾക്ക് പ്രാർത്ഥനകളാൽ ആദരങ്ങൾ അർപ്പിക്കേണ്ടതും, പവിത്രാഗ്നിയിൽ ആഹൂതികൾ അർപ്പിക്കുകയും ബ്രാഹ്മണർക്ക് ഭൂമി, ഗോക്കൾ, ധാന്യം മുതലായവ ദാനമായി നൽകുകയും ചെയ്ത്, അപ്പൊ ഇത്രയും കാര്യങ്ങള് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യണം. അവസാനം മുതിർന്ന അംഗങ്ങൾക്ക് ഉചിതമായ പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടതും ആവശ്യമാകുന്നു. ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അനുശാസനകൾ പരിശീലിക്കുവാൻ തയ്യാറല്ലാത്ത ഒരാൾ പുസ്തക പരിജ്ഞാനത്തിലൂടെ മാത്രം സദ്വ്യക്തിയാകുന്നില്ല. ഇവിടെ പറയുന്നത് എന്താണ്? അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അത് ഓരോ യുഗത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചും വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ നമ്മൾ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് പ്രാർത്ഥനകളാൽ ഭവനത്തിൽ ആരാധനാമൂർത്തികൾക്ക് ആദരങ്ങൾ അർപ്പിക്കേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ അതൊന്നും നമ്മളിപ്പോ ഈ കാലത്ത് ചെയ്യുന്നില്ല. പവിത്രാഗ്നിയിൽ ആഹൂതികൾ അർപ്പിക്കുക, ബ്രാഹ്മണർക്ക് ഭൂമി, ഗോക്കൾ, ധാന്യം, സ്വർണം മുതലായവയൊക്കെ ദാനം ചെയ്യുക, പിന്നെ മുതിർന്ന അംഗങ്ങളെ ഉചിതമായ പ്രണാമങ്ങൾ അർപ്പിക്കുക, അതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അനുശാസനങ്ങൾ പരിശീലിക്കാൻ തയ്യാറല്ലാത്ത ഒരാള് പുസ്തക പരിജ്ഞാനത്തിലൂടെ മാത്രം സദ്വിദ്യയാകുന്നില്ല. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ മുഴുവനും നമ്മൾ നേടിവെച്ചിട്ട് ഇരിക്കുന്നത് കൊണ്ട് ആരാകുന്നില്ല? ഒരു സദ്വ്യക്തിയാകുന്നില്ല ഒരു വ്യക്തി. ആധുനിക കുടുംബസ്ഥർ പരിചയിച്ചിട്ടുള്ള ജീവിത രീതി മറ്റൊരു വിധത്തിലാകുന്നു. അപ്പൊ ഇപ്പോഴത്തെ കാലത്തെ ജീവിത രീതി എങ്ങനെയാണ്? അതായത് താമസിച്ചുറങ്ങുക, യാതൊരുവിധ ശുചിത്വവും മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള യാതൊരു പവിത്രീകരിക്കുന്ന ശീലങ്ങളും ഇല്ലാതെ കിടക്കയിൽ തന്നെ ചായ കുടിക്കുക എന്നിവ പതിവാക്കിയിരിക്കുന്നു. അപ്പൊ നമ്മളെ കുറിച്ച് പറയാണ്. സാധാരണ നമ്മള് നല്ല മീൻസ് ഇപ്പൊ യുഗത്തിലുള്ളവർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്? ജീവിത രീതി ഒന്ന് താമസിച്ചുറങ്ങുക, താമസിച്ച് ഉറക്കം ഉണരുക, യാതൊരുവിധ
മറ്റ് യാതൊരു വിധ ശുചിത്വവും ഇല്ലാതെ മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള പവിത്രീകരിക്കുന്ന ശീലങ്ങളൊന്നുമില്ലാതെ കിടക്കയിൽ തന്നെ ചായ കുടിക്കുക എന്നിവ പതിവാക്കിയിരിക്കുന്നു. മാത്രമല്ല വീട്ടിലുള്ള കുട്ടികളും തങ്ങളുടെ മാതാപിതാക്കൾ എപ്രകാരം ആചരിക്കുന്നുവോ അത് തന്നെ പരിശീലിക്കുകയാൽ മുഴുവൻ തലമുറയും നരകത്തിലേക്ക് വഴുതി വീഴുന്നു. സാധുക്കളുമായുള്ള സത്സംഗം ഇല്ലാത്ത പക്ഷം അവരിൽ നിന്നും ഒരു നന്മയും പ്രതീക്ഷിക്കാൻ കഴിയില്ല. വിതുരരെ പോലുള്ള ഒരു സാധുവിൽ നിന്നും ധൃതരാഷ്ട്രയെ പോലെ ഒരു അഭൗതികവാദി പ്രബോധനങ്ങൾ ഉൾക്കൊള്ളേണ്ടതും അപ്രകാരം ആധുനിക ജീവിതത്തിന്റെ പ്രഭാവങ്ങളിൽ നിന്നും പരിശുദ്ധരാകേണ്ടതുമാണ്. ഇവിടെ പറയുന്നത് എന്താണ്? നമുക്കതിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ളത് എന്താണ്? നമ്മള് ഇവിടെ പറയുന്നത് ആധുനിക യുഗത്തിൽ താമസിച്ച് ഉറക്കമുണരുക, പിന്നെ ശുചിത്വമൊന്നും ഇല്ലാതെ തന്നെ പവിത്രീകരിക്കുന്ന ശീലങ്ങൾ. അപ്പൊ പവിത്രീകരിക്കാനുള്ള ശീലങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ നമുക്ക് ദാനം കൊടുക്കുന്നതും ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുന്നതും പിന്നെന്താണ് പവിത്രാഗ്നിയിൽ ആഹൂതികൾ അർപ്പിക്കപ്പെടാന്നൊക്കെ പറഞ്ഞത് അതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മുതിർന്ന അംഗങ്ങളെ പ്രണാമങ്ങൾ അർപ്പിക്കുക. ഇതൊക്കെ നമ്മളെ പവിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശീലങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഇപ്പൊ മുഴുവൻ തലമുറയും ഇപ്പൊ ഇന്നത്തെ തലമുറയിൽ എന്താണ് ആരും ഇപ്രകാരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണ് പറഞ്ഞ മാതാപിതാക്കൾ എപ്രകാരമാണ് ആചരിക്കുന്നത് അത് തന്നെയാണ് പുതിയ തലമുറയും ശീലിക്കുന്നത്. അപ്പൊ അത് നരകത്തിലേക്ക് വഴുതി വീഴാണ് ചെയ്യുന്നത്. നമുക്ക് എന്ത് അത്യാവശ്യമാണ്? സത്സംഗം അത്യാവശ്യമാണ്, സാധുക്കളുമായിട്ടുള്ള സത്സംഗം. ആ സത്സംഗം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നന്മയുണ്ടാകും. അല്ലാതെ നമുക്കൊരു നന്മയും പ്രതീക്ഷിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ വിതുരരെ പോലുള്ള ഒരു സാധുവിൽ നിന്നും ധൃതരാഷ്ട്രയെ പോലെ ഒരു ഭൗതികവാദി എന്ത് ചെയ്യണം? പ്രബോധനങ്ങൾ ഉൾക്കൊള്ളേണ്ടതും അപ്രകാരം ആധുനിക ജീവിതത്തിന്റെ പ്രഭാവങ്ങളിൽ നിന്നും പരിശുദ്ധരാകേണ്ടതുമാണ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ഇരു പിതൃ സഹോദരന്മാരായ ധൃതരാഷ്ട്രയും വിതുരരെയും സുബല രാജപുത്രി ഗാന്ധാരിയെയും കൊട്ടാരത്തിൽ കണ്ടെത്തിയില്ല. അവരെ കാണാൻ ഉത്കണ്ഠാകുലനാകിയാൽ അദ്ദേഹം ധൃതരാഷ്ട്രയുടെ സ്വകാര്യ കാര്യദർശിയായ സഞ്ജയനോട് വിവരം ആരാഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ മഹാരാജാവ് അവിടെ ചെന്നപ്പോ അവിടെ ആരില്ല? ധൃതരാഷ്ട്ര മാതാജി മ്യൂട്ടായി പോയോ? ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടായി പോയി, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. തത്ര സഞ്ചയമാസീനാം പപ്രചോദിഗ്ന മാനസഃ ഗാവൽഗണേക നസ്താതോ വൃദ്ധോ ഹീനശ്ച നേത്രയോ. ചൊല്ലാം. ഹരേ തത്ര അവിടെ സഞ്ജയനോട് ആസീനം ഉപവിഷ്ടനായിരുന്ന പപ്രച്ച അദ്ദേഹം അന്വേഷിച്ചു. ഉദിഗ്ന മാനസ ആശങ്ക നിർഭരനായി ഗാവൽഗണന്റെ പുത്രൻ സഞ്ജയൻ. സഞ്ജയൻ ആരാണ്? ഗാവൽഗണന്റെ പുത്രനാണ് സഞ്ജയൻ. എവിടെയാകുന്നു? നമ്മുടെ താത വല്യച്ഛൻ, വൃദ്ധനും ഹീനച്ച രഹിതനായ, നേത്രങ്ങൾ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഉത്കണ്ഠാഭരിതനായ മഹാരാജാവ് യുധിഷ്ഠിരൻ അവിടെ ഉപവിഷ്ടനായിരുന്ന സഞ്ജയന്റെ നേർക്ക് തിരിഞ്ഞ് ഇപ്രകാരം ആരാഞ്ഞു. അല്ലയോ സഞ്ജയ, വൃദ്ധനും അന്ധനുമായ നമ്മുടെ വല്യച്ഛൻ എവിടെയാണ്? വല്യച്ഛൻ എവിടെയാണെന്ന് സഞ്ജയനോട് ചോദിക്കാണ് യുധിഷ്ഠിര മഹാരാജാവ്. ശ്ലോകം 33. അംബാചാഹത പുത്രാർത്ഥ പിതൃവ്യാഗോഗദാസുഹൃ അപി മയ്യകൃത പ്രജ്ഞേ ഹദാ ബന്ധു സഭാര്യ ആശം സമാന ശമലം ഗംഗയാമുഖിതോപദ. അംബാം ചാഹത പുത്രാർത്ഥ പിതൃവ്യാഗോഗദാസുഹൃ അപി മയ്യകൃതോ പ്രജ്ഞേ ഹദാ ബന്ധു സഭാര്യ ആശം സമാന ശമലം ഗംഗായാം ദുഃഖിതോപദ. ചൊല്ലാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അംബ വലിയമ്മ ച ഹതപുത്ര എല്ലാ പുത്രരും നഷ്ടപ്പെട്ട ആർത്ത വ്യസനകരമായ അവസ്ഥയിൽ പിതൃവ്യ ഇളയച്ചൻ വിതുരർ ക എവിടെ ഗത പോയി സുഹൃത് അഭ്യുദയകാംക്ഷി അപി അതോ മയി എന്നിൽ അകൃതപ്രജ്ഞെ നന്ദി കെട്ടവൻ ഹത ബന്ധു സർവപുത്രന്മാരും നഷ്ടപ്പെട്ട സ ധൃതരാഷ്ട്രർ ഭാര്യ അദ്ദേഹത്തിന്റെ പത്നിയോടൊപ്പം ആശംസമാന സന്ദേഹ സമ്പൂർണമായ മനസ്സിൽ ചമലം അപരാധങ്ങൾ ഗംഗായാം ഗംഗാജലത്തിൽ ദുഃഖിതമായ മനസ്സിൽ അബദ്ധ നിപതിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. എന്റെ അഭ്യുതകാംക്ഷിയായ ഇളയച്ചൻ വിതുരരും തന്റെ എല്ലാ പുത്രന്മാരുടെയും മരണത്താൽ അത്യന്തം വ്യസനാനിതനായ മാതാവ് ഗാന്ധാരിയും എവിടെയാണ്? സർവ്വപുത്രന്മാരുടെയും പൗത്രന്മാരുടെയും മരണനിമിത്തം എന്റെ വലിയച്ഛൻ ധൃതരാഷ്ട്രരും അത്യന്തം മനോവ്യത അനുഭവിച്ചിരുന്നു. നിസ്സംശയമായി ഞാൻ നന്ദി കെട്ടവനാണ്. ഇവിടെ എന്താ പറയണത്? എന്റെ അഭ്യുതകാംക്ഷിയായിട്ടുള്ള ഇളയച്ചൻ വിതുരര്, പിന്നെ തന്റെ എല്ലാ പുത്രന്മാരുടെയും മരണത്താൽ അത്യന്തം വ്യസനാനിതനായ മാതാവ് ഗാന്ധാരി എവിടെയാണ്? പിന്നെ സർവ്വപുത്രന്മാരുടെയും പൗത്രന്മാരുടെയും മരണനിമിത്തം എന്റെ വലിയച്ഛൻ ധൃതരാഷ്ട്രവും അത്യന്തം മനോവ്യത അനുഭവിച്ചിരുന്നു. നിസ്സംശയമായി ഞാൻ എങ്ങനെയുള്ളവനാണ്? നന്ദി കെട്ടവനാണ്. ആര് വിലപിക്കാനുള്ള? യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ പറയാണ്. ഞാൻ ആകയാൽ അദ്ദേഹം എന്റെ അപരാധങ്ങളെ വളരെ ഗൗരവപൂർണമായി ഗണിച്ച് സ്വന്തം പത്നിയോടൊപ്പം ഗംഗയിൽ മുങ്ങിത്താഴ്ന്നുവോ എന്നാണ് ആര് ചോദിക്കുന്നത്? ഇവിടെ സഞ്ജയനോട് യുധിഷ്ഠിര മഹാരാജ് ചോദിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പാണ്ഡവർ വിശേഷിച്ചും മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനനും കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു. ആകയാൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് അർജുനൻ നിരസിച്ചു. ഭഗവത് ഇച്ഛയാൽ യുദ്ധം നടത്തപ്പെട്ടു. എന്നാലും അവർ വിചാരിച്ചതുപോലുള്ള ഫലങ്ങളായ കുടുംബത്തിലെ മരണവിയോഗ ദുഃഖം യാഥാർത്ഥ്യമായി തീർന്നു. അപ്പോൾ ഇവിടെ പാണ്ഡവര് വിശേഷിച്ചും മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനും കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നത് കൊണ്ട് തന്നെ യുദ്ധത്തിൽ ഏർപ്പെടാനായിട്ട് അർജുനൻ നിരസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് യുദ്ധം നടന്നു. അത് വിചാരിച്ച പോലെ തന്നെ മരണത്തിന്റെ ആ വിയോഗം കുടുംബത്തില് എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വന്തം വലിയച്ഛൻ ധൃതരാഷ്ട്രയുടെയും വലിയമ്മ ഗാന്ധാരിയുടെയും അത്യന്തം വ്യസനകരമായ അവസ്ഥയെക്കുറിച്ച് സദാ ബോധവാനായിരുന്നു. ആകയാൽ അവരുടെ വാർദ്ധക്യത്തിലും ദുഃഖിതാവസ്ഥയിലും അദ്ദേഹത്താൽ സാധ്യമായ എല്ലാ പരിചരണവും നൽകി പോന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവാണെങ്കിലോ മക്കളൊക്കെ നഷ്ടപ്പെട്ടവരാണ് വലിയച്ഛനും വലിയമ്മയും. അപ്പൊ അവരുടെ കാര്യത്തിൽ വളരെയധികം അവരുടെ അവസ്ഥയിൽ വളരെയധികം വിഷമിച്ചുകൊണ്ട് എപ്പോഴും അവരെ കുറിച്ച് സദാ ബോധവാനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ വിധത്തിലുള്ള പരിചരണങ്ങളും ആര് നല്ല രീതിയിൽ നടത്തി പോന്നിരുന്നു? യുധിഷ്ഠിര മഹാരാജാവ് നടത്തിയിരുന്നു. അതുകൊണ്ട് വലിയച്ഛനെയും വലിയമ്മയെയും കൊട്ടാരത്തിലെങ്ങും കണ്ടെത്താനാകാത്തപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായി സന്ദേഹം ഉദിക്കുകയും അവർ ഗംഗാനദിയിൽ മുങ്ങിയിരിക്കുമെന്ന് അനുമാനിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരവിടെ കൊട്ടാരത്തിൽ കാണാതായപ്പോ സ്വാഭാവികമായിട്ടും സന്ദേഹം ഉണ്ടായി. പിന്നെ അവര് ഗംഗയിൽ മുങ്ങി ഇരിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് അനുമാനിക്കുകയും ചെയ്തു. പാണ്ഡവർക്ക് പിതാവ് നഷ്ടപ്പെട്ടപ്പോൾ മഹാരാജാവ് ധൃതരാഷ്ട്രർ അവർക്ക് ജീവിക്കാൻ എല്ലാവിധ രാജകീയ സൗകര്യങ്ങളും നൽകിയിരുന്നു. അപ്പൊ പാണ്ഡു മരണപ്പെട്ടപ്പോ അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ആര് നൽകിയിരുന്നു എന്ന് പറയുന്നത്? ഇവിടെ രാജകീയ സൗകര്യങ്ങൾ ധൃതരാഷ്ട്രം നൽകിയിരുന്നു. എന്നാൽ അതിനുപകാരമായി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ധൃതരാഷ്ട്രരുടെ എല്ലാ പുത്രന്മാരെയും വധിക്കുകയാൽ താൻ നന്ദി കെട്ടവനാണെന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ കരുതി. പക്ഷെ യുധിഷ്ഠിര മഹാരാജാവ് എന്താ കരുതുന്നത്? ഇത്രയും ചെയ്തിട്ടും താൻ എന്താ ചെയ്തത്? ആ വലിയച്ഛന്റെ മക്കളെയൊക്കെ വധിക്കുകയാണ് ചെയ്തത്. അപ്പൊ താൻ നന്ദി കെട്ടവനാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് കരുതുന്നത്. ധർമ്മിഷ്ഠനായ വ്യക്തി എന്ന നിലയിൽ തന്റെ എല്ലാ അനുപക്ഷണീയമായ ദുഷ്കൃത്യങ്ങളെയും അദ്ദേഹം കണക്കിലെടുത്തു. എന്നാൽ
അദ്ദേഹത്തിന്റെ വലിയച്ഛനും കൂട്ടരും ചെയ്ത ദുഷ്കൃത്യങ്ങളെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചതേയില്ല. അപ്പൊ ഒരു ധർമ്മിഷ്ഠനായ ഒരു വ്യക്തി എന്ന നിലയിൽ തന്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ ദുഷ്പ്രവൃത്തികളെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ തനിക്ക് നേരെ ചെയ്ത ആ പ്രവൃത്തികളെ കുറിച്ച് ആര് ചിന്തിക്കുന്നില്ല? അവിടെ യുധിഷ്ഠിരൻ ചിന്തിക്കുന്നില്ല. ധൃതരാഷ്ട്ര സ്വന്തം ദുഷ്കൃത്യങ്ങളുടെ ഫലമാണ് ഭഗവത് ഇച്ഛയാൽ അനുഭവിച്ചത്. എന്നാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വന്തം അനുപക്ഷണീയമായ ദുഷ്കൃത്യങ്ങളെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അപ്പൊ ധൃതരാഷ്ട്ര അനുഭവിച്ചത് മുഴുവൻ എന്താണ്? ചെയ്തു പോയ ദുഷ്കൃത്യങ്ങളുടെ ഫലമായിട്ട് അതനുസരിച്ച് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അവിടെ അനുഭവിക്കുന്നത്. പക്ഷെ യുധിഷ്ഠിര മഹാരാജാവ് താൻ ചെയ്തു പോയ ദുഷ്കൃത്യങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരു സദ്വ്യക്തിയായ ഭഗവത് ഭക്തന്റെ സ്വഭാവമാണിത്. ഒരു ഭഗവത് ഭക്തന്റെ സ്വഭാവം അങ്ങനെയായിരിക്കും. ഒരു ഭക്തൻ മറ്റുള്ളവരിൽ ഒരിക്കലും കുറ്റം കണ്ടെത്തുകയില്ല, എന്നാൽ സ്വന്തം തെറ്റുകളെ കണ്ടെത്താൻ പരിശ്രമിക്കുകയും അങ്ങനെ സാധ്യമായിടത്തോളം അവ പരിഹരിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? എപ്പോഴും തന്റെ തെറ്റുകളും കുറ്റങ്ങളും കണ്ടെത്തി അത് പരിശ്രമിക്കും, പറ്റാവുന്നിടത്തോളൊക്കെ എന്താണ് അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയായിരിക്കും എപ്പോഴും ആര്? ഒരു ഭക്തൻ എന്നിവിടെ പറയാണ് ഇവിടെ. അപ്പൊ യുധിഷ്ഠിര മഹാരാജ ഒരു ഉത്തമ ഭക്തനാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर परमानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्ण प्रणाम। हरे कृष्ण हरे हरे कृष्ण प्रणाम माताजी। प्रणाम हरे कृष्णा माताजी प्रणाम। ചെറിയ ശ്ലോകം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അതും കൂടി എടുത്തിട്ട് കുറെ ഉണ്ടാവും വിചാരിച്ചു. 34ാമത്തെ ചെറിയ ശ്ലോകം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളെ തൊട്ട് നാമജപം ചെയ്യാലേ? എങ്ങനെ? കുഴപ്പമില്ലല്ലോ? കയറാൻ പറ്റുന്ന 5:30. ഒരാള് ചെയ്ത നല്ലത്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്ത പോലെ ഒരാൾ ചെയ്യാം. അപ്പൊ അത് ഇത്തിരി ക്ലിയർ ആയിട്ട് ചൊല്ലുന്നവര് ചെയ്ത് കഴിഞ്ഞാലും നല്ലത്. ഇപ്പൊ ഒത്തിരി സ്പീഡ് കുറവുള്ളത് നല്ലത്. എനിക്കായാലും സ്പീഡ് ഉണ്ടാവും. ഇത്തിരി കുറവാകുമ്പോ എല്ലാവർക്കും അത് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ എല്ലാവർക്കും കേൾക്കാനും പറ്റും. പിന്നെ ശരിക്കും നമുക്ക് ആ ഒരു മാല ശരിക്കും നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും എല്ലാവർക്കും. കാരണം ഒരുമിച്ച് ഇരുന്ന് ചെയ്യുമ്പോ നല്ലതല്ലേ അതെന്തായാലും. പിന്നെ ഇന്നലത്തെ ആൻസർ കുറെ പേര് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് ഇന്നിപ്പോ പറയാം. 2 ദിവസത്തിനുള്ളിൽ നമ്മളൊരു ടീം ആക്കുന്നുണ്ട്. അപ്പൊ ടീം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവർക്ക് അയച്ചു കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാം. നല്ലത് അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് അപ്പൊ ഇപ്പൊ ഇന്നോ നാളെ ആയിട്ടത് ക്ലിയർ ആവും. നാളെ എഴുതിയിരുന്നു മാതാജി, അയച്ചില്ല. സാരില്ല. ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഇന്ന് ക്ലാസ്സിൽ വായിക്കാം. ആൻസർ എങ്ങനെയാ ചെയ്ത് അയക്കേണ്ട മാതാജി? അത് ഒരു ടീം ആക്കുന്നുണ്ട് മാതാജി. ഒരു 20 പേരുടെ അയച്ചാൽ മതി. അന്നേരം അയച്ചാൽ മതി. ഇന്നലെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലത്തെ ആൻസർ നമ്മൾ ചെയ്തു. ആൻസർ എഴുതി വെച്ചു മാതാജി, ഒന്നും ചെയ്തില്ല, അയച്ചില്ല. ആൻസർ മാത്രം അയച്ചാൽ മതി. എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെ അയക്കണ്ടെന്നുള്ളതാണ്. അത് ഇന്ന് നാളെ ഫൈനൽ ആക്കാം നമുക്കത് കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പറും ആൻസർ നമ്പറും മാത്രം എഴുതി വെച്ചോളൂ. അതെ. ഇന്നത്തെ ലിങ്കിലേക്ക് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല അല്ലെ? അത് കിട്ടാത്തവരൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. കിട്ടാത്തവര് ഞാനൊരു കാര്യം ചെയ്യാം. ഇപ്പൊ തന്നെ ഇവിടെ ക്ലാസ്സിൽ കയറുന്നവരല്ല, ഇവിടെ ഒരു കാര്യം ചെയ്യാം. ഗ്രൂപ്പിന്റെ ലിങ്ക് തരാം. ഇപ്പൊ ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാത്തവര് ചെയ്തവര് വേണ്ട, ചെയ്യാത്തവര് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഇപ്പൊ ഭാഗവതം ഗ്രൂപ്പ് അല്ലേ മാതാജി? ഭാഗവതം ചെയ്യാത്തവര് കേട്ടോ. കാരണം വേറെ ഗ്രൂപ്പാണ്. അപ്പൊ നമുക്കറിയില്ല എല്ലാവരും ഉണ്ടോന്നുള്ളത്. അപ്പൊ ചെയ്യാത്തവര്, ഭാഗവതത്തിന്റെ ഗ്രൂപ്പിൽ ഇല്ലാത്തവര് ഞാൻ ഇന്നലെ കുറെ പേർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അല്ലാത്തവരൊരു കാര്യം ചെയ്തു. അപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ കുഴപ്പമില്ലല്ലോ. വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തല്ലോ. അപ്പൊ ക്ലാസ്സിൽ കയറണം നിങ്ങൾ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ വിളിച്ച് നമ്മൾ മാറ്റേണ്ടി വരും ഗ്രൂപ്പിൽ. അതിനുണ്ടാക്കരുത്. ഇടയ്ക്ക് വല്ലപ്പോഴും ഇപ്പൊ എന്തെങ്കിലും കാരണം കൊണ്ട് കയറില്ലെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തവര് ക്ലാസ്സിൽ കയറാൻ തന്നെ നോക്കാം. മാതാജി ഇത് എങ്ങനെ നോക്കുന്നത്? അയച്ചിട്ട് നോക്കുന്നവരെ താല്പര്യമുള്ളവര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നോക്കാൻ താല്പര്യമുള്ളവര്. ചാറ്റ് ബോക്സില് ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്തോളൂ ചെയ്യാത്തവര്. കണ്ടില്ലേ? ചാറ്റ് ബോക്സിൽ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
മാതാജി ഇത് ഭാഗവത ഗ്രൂപ്പ് അല്ലേ, ഭാഗവത ക്ലാസിന്റെ ഗ്രൂപ്പ് അല്ലേ നമ്മളിപ്പോ ഇരിക്കുന്നത്? അതിൽ തന്നെയാ വന്നത് മാതാജി, അതിൽ തന്നെയാണ് ഇന്നലെ വന്നത്. അല്ല മാതാജി, ഇപ്പൊ 2 ഗ്രൂപ്പ് ഉണ്ടല്ലോ ഇതില്, ഇത് ഭാഗവതം ഗ്രൂപ്പ്. ഞാൻ രണ്ടാമത്തെ മാതാജി ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഭാഗവതം ക്ലാസ്സിൽ കയറുന്നത്. എനിക്ക് ഇതിന്റെ മുൻപുള്ള എല്ലാ നോട്ട്സും വേണം.